ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് യിപ്പി നൂഡിൽസും ബ്രെഡും വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ യിപ്പി നൂഡിൽസ് തയ്യാറാക്കാം. അതിലുള്ള ഇൻസ്ട്രക്ഷനിൽ പറഞ്ഞത് പോകണം. അപ്പോൾ ആദ്യം വെള്ളം ചൂടായിട്ട് നമ്മൾ നൂഡിൽസ് ആഡ് ചെയ്യുക, പിന്നെ അതിൻ്റെ മസാല ആഡ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ യിപ്പി നൂഡിൽസ് തയ്യാറായിട്ടുണ്ടാകും. ഇനി നമുക്കൊരു പാത്രത്തിൽ ഒരു എഗ്ഗ് പൊട്ടിച്ച് വെച്ച് കൊടുക്കുക. അതിലേക്ക് ശകലം ഉപ്പ് ആഡ് ചെയ്യുക, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യുക. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പിൻ്റെ ഇലയും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഒരു ബ്രെഡ് എടുക്കുക, അതിൻ്റെ മുകളിൽ യിപ്പി നൂഡിൽസ് ആഡ് ചെയ്യുക. അതിൻ്റെ മുകളിൽ മറ്റൊരു ബ്രെഡ് വെക്കുക. എന്നിട്ട് ഈ എഗ്ഗിൻ്റെ മിക്സിൽ മുക്കിയെടുക്കുക. എന്നിട്ട് ഒരു ഫ്രൈങ് പാനിൽ വെച്ചിട്ട് നമുക്ക് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ 2 ഭാഗം ടോസ്റ്റായി. അപ്പോൾ നമ്മുടെ സൂപ്പറായിട്ടുള്ള യിപ്പിയും ബ്രെഡും വെച്ചിട്ടുള്ള ഐറ്റം തയ്യാറായി. വളരെ സിമ്പിളാണ്. താങ്ക്